ഹലോ, എല്ലാവർക്കും പ്രീ കിച്ചൺ ഹോമി കുക്കിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നൊരു ചിക്കൻ സ്റ്റൂവാണ്. ഒരുപാട് ഐറ്റംസ് ഒന്നും ഇല്ലാതെ സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന അടിപൊളി രുചിയിലുള്ള ഒരു ചിക്കൻ സ്റ്റൂ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അതിനായിട്ട് ആദ്യം നമ്മളൊരു 250 ഗ്രാമോളം ചിക്കൻ, ഇത് എല്ലോട് കൂടിയിട്ടുള്ള പീസസാണ്. അത് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞതാണ്. അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പും 1 ടീസ്പൂണോളം കുരുമുളക് പൊടിയും ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളൊന്ന് മാറ്റി വയ്ക്കുക. ഇനി ഞാൻ ഒരു പാനിലേക്ക് കുറച്ച് നാടൻ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ തന്നെ ചെയ്യുമ്പോഴാട്ടോ കുറച്ചും കൂടെ നല്ലൊരു രുചി വരിക. അപ്പോൾ അങ്ങനെ തന്നെ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഇതിലേക്ക് ഒരു 2 സവാള ഇതുപോലെ കൊത്തി അരിഞ്ഞത് തന്നെ ചേർത്ത് കൊടുക്കുക. നീളത്തിൽ അരിയേണ്ട, കൊത്തി അരിഞ്ഞ് തന്നെ ചെയ്യാം. അതൊന്ന് ചെറു തീയിൽ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ലൈറ്റായിട്ട് കളറൊന്ന് ചേഞ്ച് ആവണം. ഹൈ ഫ്ലെയിമിലിടണ്ട, ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് തന്നെ വഴറ്റിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ 2 പച്ചമുളക് ചെറുതായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് സ്പൈസി ഒന്നും വേണ്ടല്ലോ ചിക്കൻ സ്റ്റൂവിന്, അതുകൊണ്ട് 2 പച്ചമുളകും അതുപോലെ തന്നെ 2 വറ്റൽ മുളകും ഇതുപോലെ നീളത്തിൽ നമ്മൾ കട്ട് ചെയ്തിട്ടതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 2 ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ഒന്ന് ചേർത്ത് അതിൻ്റെ ഒരു പച്ച മണം പോകുന്നവരെ ഒന്ന് വഴറ്റുക. ഇനി നമ്മൾ നേരത്തെ കുരുമുളക് പൊടി ഉപ്പും ചേർത്ത് മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരുന്ന ചിക്കനും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഒന്ന് അടച്ചു വെച്ച് ഒരു 3 മിനിറ്റോളം ഹൈ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുക. നമുക്ക് പാൻ തുറക്കുമ്പോൾ ചിക്കനിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് ഞാൻ ഈ 2 തക്കാളിയും നമ്മൾ സവാള കൊത്തിയരിഞ്ഞ പോലെ തന്നെ ഈ തക്കാളിയും കൊത്തിയരിഞ്ഞത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ 2 ഉരുളക്കിഴങ്ങ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് വേവിക്കാത്തതാണ് കേട്ടോ, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ ഉരുളക്കിഴങ്ങൊക്കെ ഈ ചിക്കൻ്റെ ഗ്രേവിയിൽ കിടന്ന് വേണം കുക്കാവാനായിട്ട്. എന്നാൽ മാത്രമേ സ്റ്റൂവിന് അതിൻ്റേതായ രുചി കിട്ടത്തുള്ളൂ, ഒരു നോൺ വെജ് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് അങ്ങനെ തന്നെ ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം വീണ്ടും നമ്മൾ പാൻ അടച്ചു വയ്ക്കുകയാണ്. ഇപ്പോൾ ചിക്കനിൽ നിന്നും കുറച്ചും കൂടെ വെള്ളം കൂടി ഇറങ്ങി വന്നിട്ടുണ്ട്. നമ്മുടെ മസാലയൊക്കെ ഒന്ന് മിക്സ് ആവാനായിട്ടുള്ള വെള്ളം പതിയിൽ തന്നെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ 2ാം പാല്, തേങ്ങാപ്പാൽ 1 കപ്പോളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഈ ചിക്കനും നമ്മുടെ ഉരുളക്കിഴങ്ങും എല്ലാം കുക്കാവണം. അപ്പോൾ അടച്ചു വെച്ച് തന്നെ കുക്കാക്കുക. ഇടയ്ക്ക് മാത്രം ഒന്ന് തുറന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും അടച്ചു വയ്ക്കണം കേട്ടോ. ഇപ്പോൾ അത്യാവശ്യത്തിന് തേങ്ങാപ്പാലൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ചിക്കനൊക്കെ കുക്കായോ എന്നുള്ളത് നോക്കുക. തേങ്ങാപ്പാലൊക്കെ നന്നായിട്ട് വറ്റിയ ഈ സ്റ്റേജിൽ നമുക്ക് 1 ബൗളോളം, അതായത് 1 കപ്പ് തേങ്ങാപ്പാൽ 1ാം പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഫൈനൽ ടച്ചിനായിട്ട് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ ഹോം മെയ്ഡ് റെസിപ്പീസായിട്ട് വീണ്ടും കാണാം. പിന്നെ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ കമൻറ്റ്സ് അറിയിക്കുക. ഫൈനൽ ടച്ചിന് വേണ്ടി കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവ് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. താങ്ക് യു.